നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അസുഖമെന്നത് ജീവിതത്തിലെ ഇരുളടഞ്ഞ ഒരിടമാണ്. ഒരുപക്ഷെ അധിക പ്രയത്നം ആവശ്യപ്പെടുന്ന ഒരിടം. ഈ ലോകത്ത് സൗഖ്യത്തിൻ്റെ രാജ്യവും അനാരോഗ്യത്തിൻ്റേതായ മറ്റൊരു രാജ്യവും മാത്രമേ ഉള്ളൂ. ഓരോരുത്തരും ജനിക്കുന്നത് ഈ രണ്ട് രാജ്യത്തെ പൗരത്വവും കൊണ്ടാണ്. നമ്മളെല്ലാവരും സൗഖ്യത്തിൻ്റെ രാഷ്ട്രത്തിൽ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആ അപര രാജ്യത്ത് തങ്ങേണ്ടി വരാത്തവരായി ആരും തന്നെയില്ല. അമേരിക്കൻ എഴുത്തുകാരിയായ സൂസൻ സൊണ്ടാങ്ക് എഴുതിയ ഈ വരികൾ പ്രസിദ്ധമാണ്. സിദ്ധാർത്ഥ് മുഖർജി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ദി എംപറർ ഓഫ് ഓൾ മാലഡീസിൻ്റെ ആമുഖമായി കുറിച്ചത് ഇതേ വരികൾ തന്നെ. ഇവിടെ വൈലോപ്പിള്ളിയുടെ ആശുപത്രിയിൽ എന്ന കവിതയുടെയും ആമുഖം ഈ വരികൾ തന്നെ ആകട്ടെ. നമുക്ക് കവിത കേൾക്കാം. ഓർമ്മയുണ്ടെനിക്കിന്നും എൻ്റെ പൂക്കാലത്തിൻ്റെ തൂമയിലവശം ഞാൻ ആശുപത്രിയിൽ വാഴ്കെ. ഏറ്റവും ഇറക്കവും തുടരും ജ്വരവേഗമേറ്റൊരു കടൽ ചെണ്ടി പോലെ ഞാൻ ജീർണിക്കവേ. ഉലകത്തിനെ പറ്റി ഉയരും വെറുപ്പിൻ്റെ ഉലയിൽ കത്തിക്കാളി നീറി നിന്നിതൻ ബോധം. മേൽവരി സ്വർണ്ണപ്പല്ലാൽ ചിരിക്കും വൈദ്യൻ, യന്ത്രപ്പാവ പോൽ പദ്യം ചെയ്യും പരിചാരികമാർകൾ. പുല്ലണി മുറ്റത്തേതോ കുപ്പയിൽ നിന്നും ഞരമ്പെല്ലുകൾ വലിച്ചാർത്തു ചിലയ്ക്കും വൻകാക്കകൾ. പിറവിക്കുറവയാം മരണക്കുരലാകാം, ഇരവിൻ മരവിപ്പിൽ കരയും തൈക്കുഞ്ഞുങ്ങൾ. തണുത്ത തന്മോന്തയാൽ മുറിയാം മുറിതോറും മണത്തു മണത്തെത്തും മൃദുപാദനാം മൃത്യു. ഹാ വെറുത്തിയിലേ ഞാനീ ആശുപത്രിയെ, ജീർണ ജീവിതഗന്ധം ചിന്തുമുലകാം ആസ്പത്രിയെ. സ്വസ്ഥതയുണ്ടോ പൂർവ പൈതൃക രോഗാണുക്കൾ മെത്തിടും ദേഹങ്ങൾക്ക് നിസ്സഹായമാം മണ്ണിൽ. ദുരിതവൃണങ്ങളെ ചിത്രചേലത്താൽ മൂടി ദുരതന്നഭസ്മാരമുദ്ര മുന്നിലേന്തി ഉൾപ്പെടും ആദർശത്തിൻ കണ്ണുകൾ പൊട്ടി സുഖസ്വപ്ന ജൽപ്പനം ചെയ്തു പോവതെങ്ങോട്ടീ ലോകം. എൻഗതമാറാഞ്ഞെത്തി പരിചാരികമാരെ കൺകളാൽ ബലാത്സംഗം ചെയ്യുമെൻ തോഴന്മാരെ. ഏതു മഞ്ഞടുക്കിനാൽ മരുന്നിനാൽ മാറും ഭവതിന്ദ്രിയദാഹത്തിൻ്റെ കഠിനജ്വരാവേശം. ജീവിത ചെറുചൂടു പനിയാലാകാം ഇതിൽ കേവലം ഭിഷഗ്വരനൊരുവൻ മൃതി മാത്രം. അപ്പടി മമ നാടി നിന്നു പോവതിൻ മുമ്പേ കൈപ്പിനാൽ മരിച്ചെൻ്റെ ഹൃദയം മരവിച്ചു. ആതുരാലയമുറ്റത്തുണ്ടൊരു മരം, ജാലവാതിലിലൂടെ നോക്കിക്കാണുമാ മിത്രത്തെ ഞാൻ. മന്തുപുണ്ണുകൾ പൊട്ടിയൊലിക്കും പാദം, വക്രിച്ചുന്തിന വിടവങ്ങൾ തോലൂർന്നു വികൃതങ്ങൾ. തെന്നൽ വന്നതിൻ കൊച്ചു പട്ടില വിരലോരോ നെണ്ണി എണ്ണിയേ കനിഞ്ഞും അവയ്ക്കുമാറുള്ളൂ. പുലരിക്കതിരാലെ പൂച്ചൂടിയാടുന്നോരാ പുതുചില്ലകൾ കാൺമാൻ വെമ്പൽ കൊള്ളുമെൻ കൺകൾ. ഉച്ചവെയിലുമതീന്നൂർമികളെ കാണായി സ്വച്ഛ ശീതള നീലവാനത്തിൻ നുറുങ്ങുകൾ. അന്തിയായിരുളിൻ്റെ കാക്കകൾ ചേക്കേറി ചേർന്നന്തരീക്ഷത്തിൽ കൂമ്പി ആ മരമലിഞ്ഞാലും അന്തരാ കാണും ഞാനാ വിസ്മയം. ഇടതോറും സുന്ദര താരാമിന്നാമിനുങ്ങു തിളങ്ങവേ. കിളികൂവിടും മാവും പൊന്നശോകവും കുന്നിൻ കിളിരങ്ങളിൽ കൊണ്ടലിണ്ടയാം വനങ്ങളും
സുസ്ഥിരമായ യാത്രയ്ക്കു ശാന്തസുന്ദരമായി മെത്തിയിട്ടില്ലെൻ കണ്ണിലീയൊരു മരം പോലെ. വൻപനി വിത്തെന്മയിൽ പാകിയതാം പ്രകൃത്യാമ്പതാൻ വാത്സല്യത്താൽ മറ്റൊരു കരത്താലേ ജ്വരവൈശ്യസമാറാനപ്പടർപ്പിലൂടെന്നിൽ ഹരിതൗഷധവീര്യമത്രമേൽ പകർത്തിയില്ല. ഭ്രാന്തയിൽ കാണാം പാതിരാത്രിയിൽ വിളക്കിൻ്റെ കാന്തിചക്രത്തിൽ താനേ ഭവ്യമാമൊരു രൂപം. സ്വർഗരാജ്യത്തിൻ പേരിൽ മർത്യരൂഴിയിൽ വേണ്ടും സ്വർഗരാജ്യത്തിൻ പേരിൽ നരകം ചമയ്ക്കവേ. രമ്യമാമിറ്റാലിയൻ തീരവാടിയിൽ നിന്നും വെൺപിറാവുകൾ പോലെ വിരയെ പറന്നെത്തി കീറിനാറിയ മർത്യജീവിതങ്ങളെ തുന്നിപ്പോരുമാ ശുശ്രൂഷകമാരിലേകതൻ രൂപം. തുന്നുകയാണാ ഭദ്ര നിശബ്ദ നിമിഷങ്ങൾ ഒന്നിനൊന്നൊഴിഞ്ഞൊഴിഞ്ഞങ്ങനെ പോയിടവേ. ഇരുളിൻ പൈശാചിക ചിറകിൻ പുടങ്ങൾ പോൽ തിരളും നിഴലുകൾ നീളവേ വെളിച്ചത്താൽ പുരളും തുടുപ്പാർന്നു മഞ്ഞുപോൽ സംശുദ്ധയായി അരുളുന്നോരാ നിത്യ കന്യതൻ മുഖഭാവം. ശാന്തിയും മാധുര്യവും സ്ഥൈര്യവും വിശ്വാസവും കാന്തിരശ്മികൾ ചിന്നിക്കാണുമാ മുഖഭാവം ചിത്രണം ചെയ്തിട്ടുണ്ട് ധന്യനാം റാഫേൽ മുന്നം. ശുദ്ധമാം അഗ്നിജ്വാല പോലെയാം തൺതൂവലാൽ എന്തിനെക്കുറിച്ചാം തൽച്ചിന്ത പൈനണിക്കുന്നിൽ മുന്തിരിയൊലിവുകൾ പടരും തൻ രാജ്യത്തിൽ അനുരാഗത്താൽ വേട്ടുകുഞ്ഞിനെ താലോലിക്കും അനുജാതയെപ്പറ്റി മാതൃഗേഹത്തെപ്പറ്റി പല നേരത്തും പല തീരത്തും താൻ കണ്ടൊരാ നരലോകത്തിൻ ഖേദമൂഢതകളെപ്പറ്റി അവയാൽ ക്ഷോഭം കൊൾവിയിൽ ഇന്നൊരു മഹത്താകും അലിവാൽ മാത്രം സ്പന്ദിക്കുന്ന തൻ മനഃശാന്തി പേലവമസൃണമായി കരുണാർദ്രമായി മുലപ്പാലിൽ മുക്കിയ വെള്ളശീല പോൽ തൻ കൈപ്പടം ജ്വരതപ്തമാം ലോകത്തിൻ്റെ നെറ്റിമേൽ ചേർന്നു പരമാം സ്വാസ്ഥ്യത്തിൻ്റെ വാഗ്ദത്തമാവില്ലല്ലേ. ആ മരത്തിനെ കണ്ടും ആ മഹിളയെ കണ്ടും മാമകാത്മാവൊന്നാശയുൾക്കൊണ്ടു ഞാൻ ജീവിച്ചു. രാമസവിധത്തിൽ വെച്ച് സീത ഭൂമിയിലേക്ക് മറഞ്ഞതുവരെയുള്ള കഥ നമ്മൾ രാമായണത്തിൽ വായിക്കുന്നു. അതിനുശേഷമുള്ള രാമൻ്റെ ജീവിതവും കുറ്റബോധവും വായിക്കുകയാണ് സരയൂവിലേക്ക് എന്ന കവിതയിലൂടെ ONV. ഉപേക്ഷിക്കപ്പെടുന്നതിൻ്റെ വേദന രാമൻ ആദ്യമായി അറിയുകയാണ്. ശത്രുശരങ്ങളെക്കാൾ ദുസ്സഹം ആത്മക്ഷതങ്ങളാണ് എന്ന് രാമൻ തിരിച്ചറിയുന്നു. ഒളിവിലും നേരിലും നിന്ന് താൻ എയ്ത ശരങ്ങൾ തന്നെ തന്നെ വേദനിപ്പിക്കുന്നത് രാമൻ തിരിച്ചറിയുന്നു. ഒടുവിൽ സരയൂ നദിയോട് തന്നെ കൂടി കൈക്കൊള്ളാൻ അപേക്ഷിക്കുകയാണ് രാമൻ. അയി സരയൂ കൈക്കൊള്ളുക നിൻ സ്വച്ഛ ശാന്തമാത്മഹൃദത്തിൻ അഗാധതയിലെന്നെയും. അയി സരയൂ കൈക്കൊള്ളുക നിൻ സ്വച്ഛ ശാന്തമാത്മഹൃദത്തിൻ അഗാധതയിലെന്നെയും. ഉദയഗിരിയിൽ സൂര്യനണയുന്നു പിന്നെയും ഉന്നിദ്രമാവുന്നു മന്ദാരപത്രങ്ങൾ. മുടികോതി മലർച്ചൂടി ശുഭ്രനീഹാരമുഖപടമാർന്നു നിൽക്കുമീ സൗമ്യയാം പ്രകൃതിയിൽ. എവിടെ മിഴിയെത്തുന്നിതവിടെയെല്ലാം എൻ്റെ ദേവിയെ വിഭക്താംഗലേഖയായി കാൺമു ഞാൻ.
അടവിയിലുപേക്ഷിച്ചതാരെ ഞാൻ ഇന്നലെ, ആ തന്മീന്നെന്നെ ആഹാ ത്യജിച്ചുപോയി. നിജമാതൃഗർഭത്തിലേക്കു തൊഴുകൈയുമായി നിന്ന നിൽപ്പിൽ താണു താണു പോം സതിയെ ഞാൻ. തിരികെ വരികെന്നു കൈ നീട്ടി വിളിക്കെ ഒരു തീർത്ഥകണമുരി മണ്ണിലെന്ന പോൽ മാഞ്ഞവൾ. അറിവേൻ പരിത്യക്തമാവതിൻ ദുഃഖം എന്നാത്മാവിലായിരം നീറും വ്രണങ്ങളായി. അറിവേൻ പരിത്യക്തമാവതിൻ ദുഃഖമെന്നാത്മാവിലായിരം നീറും വ്രണങ്ങളായി. അയിസരയു കൈക്കൊള്ളുകയേ കാന്തശാന്തമാം ആത്മഹൃദത്തിനഗാധതയിലെന്നെയും. അയിസരയു കൈക്കൊള്ളുകയേ കാന്തശാന്തമാം ആത്മഹൃദത്തിനഗാധതയിലെന്നെയും. കിളികളുണരും പുലർവേളയിൽ വന്തികൾ കീർത്തിച്ചു പാടുന്നു കേട്ടുണരുന്നു ഞാൻ. അരികളെ അരക്കരെ കേൾവിയിൽ വിറപ്പിക്കുമാ രഘുരാമനാമത്തിനുടയവൻ. കനിവിൻ്റെ നറുനിലാവെന്നവർ പുകഴ്ത്തുന്നു, കനിവിൻ്റെ നറുനിലാവെന്നവർ പുകഴ്ത്തുന്നു. കാതു പൊത്തുമ്പോൾ മനസ്സിൽ മുഴങ്ങുന്നു എരിയുമൊരു കാടിൻ്റെ കരൾ പൊട്ടിയുതിരുന്ന മാതിരിയൻ പ്രിയ സീതതൻ രോദനം. അനപേക്ഷമെന്നൊടൊത്തൊരു കൊടും കാട്ടിലെ ആതങ്കഹർഷങ്ങൾ പങ്കിടാൻ പോന്നവളെ ഒരു ദിനം പിന്നെ ആ കാട്ടിൽ ത്യജിക്കെ എൻ പേരു വിളിച്ചവൾ കേഴുമാർത്ത സ്വരം. കനിവിൻ നിലാവേ മറച്ചതാർ നിന്നെ ആ കാനന സീമയിൽ നീ എന്തുദിക്കാഞ്ഞു. കരളിനെ കുത്തുന്ന ചോദ്യങ്ങളായിരം കാട്ടുകടന്നലായി എന്നെ പൊതിയുന്നു. അരുതിനി താങ്ങുവാൻ ശത്രുശരങ്ങളല്ലാത്മക്ഷതങ്ങളാണെത്രയും ദുസ്സഹം. അരുതിനി താങ്ങുവാൻ ശത്രുശരങ്ങളല്ലാത്മക്ഷതങ്ങളാണെത്രയും ദുസ്സഹം. പ്രിയ സരയു ശരണാർത്ഥിയാകുമാത്മാവിൽ സംപ്രീതയായ എന്നെയും നിന്നോടണയ്ക്കുക. അരുമയായ ആർദ്രയായി സ്നേഹിച്ചൊരബലയുടെ ആരുയിർ പൊട്ടിപ്പിളർന്നൊരു രോദനം. ഉയരുമദ്ദിക്കിലേക്കോടിയെത്താനെഴും ഉൾക്കടാവേഗത്തെ ഊതിക്കെടുത്തി ഞാൻ. ഒരു പകുതി ശൂന്യമാം ശയ്യയിലെണീറ്റിരുന്നോർത്തുപോയി ആർത്തരക്ഷയ്ക്കോ പിറന്നു ഞാൻ. പരമാർത്ഥമോതുകിലീയുഗ്രചാപശരഭാരമിതാർക്കായി ചുമന്നു നടന്നു ഞാൻ. ഒരു പകുതിമെയും തളർന്നു പോയെന്നിൽ ഓരുന്ന നേരുകളല്ലോ തളർത്തുന്നു. അവനിയിൽ രക്ഷിപ്പതാരെ ഉപേക്ഷിപ്പതാരെ എന്നാരോ വിരൽ ചൂണ്ടി നിൽക്കവേ നിഴലാട്ടമായ ദൃശൃംഗുലീജാലിതം നിന്നു തുള്ളും പാവനിഴലായിരുന്നു ഞാൻ. ഇനി വിട മഹാസൂത്രധാരരെ വിട, സ്വന്തമീണം രചിക്കുന്ന ശരവേഗമാണു ഞാൻ. അയിസരയു കൈക്കൊള്ളുക നിൻ സ്വച്ഛ ശാന്തമാം ആത്മഹൃദത്തിനഗാധതയിലെന്നെയും. സദയമൊരു നിമിഷം ആദ്യന്തമീ ഇതിഹാസ സാക്ഷിയാം
മുനിയോടൊരു വാക്കു ചൊല്ലട്ടെ ഞാൻ. പരദുഃഖമെന്നും സ്വദുഃഖമായി കൈക്കൊണ്ടു പാടിയ ഹേ പവനാത്മൻ നമിപ്പു ഞാൻ. അവിടുന്നു ചൊല്ലി പഠിപ്പിച്ച കാവ്യമെന്നാത്മജരൻ മുന്നിലാലപിച്ചിടവേ ഒളിവിലും നേരിലും നിന്നു ഞാനെയ്ത ശരമോരോന്നുമേറ്റവർക്കൊപ്പം പിടഞ്ഞു ഞാൻ. അവരുടെ ജഡങ്ങളിൽ വീണു വിലപിച്ചൊരാ പാവം വിധവമാർക്കൊപ്പം കരഞ്ഞു ഞാൻ. ഷഠരാകും ഋഷികളുടെ ശാപം ഭയന്നരജർ ചാപം കുലയ്ക്കുന്നു ഭീരുക്കളാണവർ. അരജൻ വെടിഞ്ഞ നിജപത്നിയെ പുത്രരെയുമാരഭയമേകി പുലർത്തുന്നു ധീരരവർ. ഇളയിലവർ തൻ കുലമനാകുലം വാഴട്ടെ, ഇത്തരയിലെ സ്നേഹസരയുവായൊഴുകട്ടെ. അയിസരയു കൈക്കൊള്ളുകയേകാന്തശാന്തമാം ആത്മഹൃദത്തിനഗാധതയിലെന്നെയും. ഇനി വന്ദിഗീതങ്ങളില്ല, വൈതാളിക വാണികളില്ല, സുമന്ത്രശ്രവണവും. ഇനിയുപേക്ഷിക്കട്ടെ മുദ്രാങ്കുലീയവും ഈ രത്നകേയൂര പട്ടാംബരങ്ങളും. അരയിൽ വെൺപുടവ ചുറ്റട്ടെ, തൃക്കറുകയാൽ അങ്കുലീയങ്ങളണിയട്ടെ. അദൃശ്യമാം ഹൃദയാഗ്നിയിൽ നിന്നു കത്തിച്ച നെയ്ത്തിരി വിഭാത താരം പോലെ മുന്നിൽ ജ്വലിക്കട്ടെ. സമയമായി സരയു കൈക്കൊള്ളുകെന്നെ, നിന്നെ ആ സാഗരമായിരം കൈകളാലെന്ന പോൽ. സമയമായി സരയു കൈക്കൊള്ളുകെന്നെ, നിന്നെ ആ സാഗരമായിരം കൈകളാലെന്ന പോൽ. ഇനി എൻ്റെ ജീവന്റെ മുക്തിഹർഷങ്ങൾ നിൻ നീരവ ഗൗരവമാർന്ന കയങ്ങളിൽ. പ്രിയ സരയു ശരണാർത്ഥിയാകുമാത്മാവിൽ സംപ്രീതയായെന്നെയും നിന്നോടണയ്ക്കുക. പ്രിയ സരയു ശരണാർത്ഥിയാകുമാത്മാവിൽ സംപ്രീതയായെന്നെയും നിന്നോടണയ്ക്കുക. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.